രാജാക്കാട് പഞ്ചായത്തിൽ നടക്കുന്ന അഴിമതി ഇഡി അന്വേഷിക്കണമെന്ന ആവശ്യവുമായി ഹിന്ദു ഐക്യവേദി ഗ്രാമപഞ്ചായത്ത് കെട്ടിടം പൊളിച്ചതിലും വാഹനത്തിന്റെ ഉപയോഗത്തിൽ ഉൾപ്പെടെ അഴിമതി ആരോപണം ഉയർന്ന സാഹചര്യത്തിലാണ് ഇഡി അന്വേഷണം ആവശ്യപ്പെട്ട ഹിന്ദു ഐക്യവേദി രംഗത്ത് വന്നത്. രാജാക്കാട് പഞ്ചായത്തിലെ അഴിമതികൾ ഇഡി അന്വേഷിക്കണമെന്ന ഹിന്ദു ഐക്യവേദി ഉടുമ്പൻചോല താലൂക്ക് കമ്മിറ്റി ആവശ്യപ്പെട്ടു. കേരള പഞ്ചായത്ത് രാജ് കെട്ടിട നിർമ്മാണ ചട്ടവും 2019 ബിൽഡിംഗ് റൂൾ ഭേദഗതി മാനദണ്ഡങ്ങളും പാലിക്കാതെ വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള നിരവധി കെട്ടിടങ്ങൾക്ക് കെട്ടിട നമ്പർ കൊടുത്തതിലൂടെ വൻ സാമ്പത്തിക അഴിമതിയാണ് നടന്നിരിക്കുന്നത്. കമ്മ്യൂണിറ്റി ഹാൾ, കൃഷിഭവൻ തുടങ്ങിയവ പ്രവർത്തിച്ചിരുന്ന പഞ്ചായത്ത് കെട്ടിടം പൊളിച്ചു മാറ്റിയിട്ട് 4 വർഷം പിന്നിട്ടു. 5 കോടി രൂപയാണ് പുതിയ കെട്ടിടത്തിന് സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. കെട്ടിടം പൊളിച്ചു മാറ്റുന്നതിന് നിയമം അനുശാസിക്കുന്ന നിബന്ധനകൾ പാലിച്ചിട്ടില്ല എന്നാണ് ഉയരുന്ന ആരോപണം. ഇവിടുത്തെ വാഹനത്തെ സംബന്ധിച്ചിടത്തോളമുള്ള തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ വൻ തട്ടിപ്പായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. അപ്പം നമ്മൾ അതിൻ്റെ വിവരാവകാശ നിയമം അനുസരിച്ച് അതിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തൊരു മറുപടി വന്നത് എന്നാന്ന് വെച്ചിരുന്നാൽ, പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഒരു മറുപടി വന്നത് എന്താണെന്ന് വെച്ചിരുന്നാൽ, അതിൻ്റെ ഈ ട്രിപ്പ് ഷീറ്റ് ഞങ്ങൾ സൂക്ഷിക്കുന്നില്ലെന്നാണ്. അപ്പം അത് ഞങ്ങൾ മനസ്സിലാക്കിയതെന്ന് പറയുന്നത് വളരെയധികം തട്ടിപ്പും വെട്ടിപ്പും ആ കാര്യത്തിൽ മാത്രം നടന്നിട്ടുണ്ട്. അത് കാരണം കൊണ്ട് ഈ പഞ്ചായത്തിൽ നടന്ന കഴിഞ്ഞ 6 വർഷ കാലഘട്ടത്തെ എല്ലാ പ്രവൃത്തികളും ഇഡി അന്വേഷിച്ച് ശക്തമായ നടപടി എടുക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. പുതിയ കെട്ടിടം 1 വർഷം കൊണ്ട് പണി തീരേണ്ടതാണ്. ഇപ്പോൾ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന പഞ്ചായത്ത് ലക്ഷങ്ങൾ വാടക ഇനത്തിൽ നഷ്ടം വരുത്തുന്നു. പൊളിച്ച കെട്ടിടത്തിന്റെ ഉരുപ്പിടികൾ വിറ്റതിൽ നിയമലംഘനമുണ്ട്. പഞ്ചായത്തിന്റെ വാഹനം ഉപയോഗിച്ചതിന്റെ പേരിൽ വൻ തട്ടിപ്പാണ് നടന്നിരിക്കുന്നതെന്നും ട്രിപ്പ് ഷീറ്റ് സൂക്ഷിക്കില്ലെന്നും ആരോപണം നിലവിലുണ്ടെന്നും സംഘടനാ നേതാക്കൾ ആരോപിച്ചു. ഉടുമ്പൻചോല താലൂക്ക് കമ്മിറ്റി പ്രസിഡന്റ് AV രാജൻ, ജനറൽ സെക്രട്ടറി PR നകുലൻ, സെക്രട്ടറി MK സാബു എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജാക്കാട്.